ആൻഡ് മീ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഓയിൽ ഫ്രീ ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഹെൽത്തിൽ വളരെ കെയർ ചെയ്യുന്നവർക്കൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി കുമ്പളങ്ങ ഇട്ടിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 300 ഗ്രാം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് പെരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടേബിൾ സ്പൂൺ, പെപ്പർ പൗഡർ 1 ടേബിൾ സ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ ചില്ലി പേസ്റ്റ്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു 25 ഗ്രാമോളം ചെറിയുള്ളി വേണം, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. മൺചട്ടിയിലാണ് നമ്മൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മളിതിൽ ഒട്ടും തന്നെ എണ്ണ ഒഴിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സബോള ചേർത്ത് കൊടുക്കാം, അത് ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്, ഞാൻ 3 വലിയ തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ്. അത് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 തണ്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പൊടികളാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം പൗഡർ 1 ടേബിൾ സ്പൂൺ അത് ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ ചേർക്കുന്ന പൊടികളൊക്കെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ടില്ല. പിന്നെ നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഗരം മസാല പൊടിയാണ്. അപ്പോൾ അതൊരു 1.5 ടീസ്പൂൺ ഗരം മസാല പൊടി ഉണ്ട്. നമുക്കിത് മൊത്തമായിട്ട് ഇപ്പോൾ ചേർക്കുന്നില്ല, നമുക്ക് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു വലിയ ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ പൊടികളും നമ്മൾ ഏകദേശം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടുത്ത പണിയെന്ന് വെച്ചാൽ നല്ല പോലെ ഇതൊന്ന് തിരുമ്പി കൂട്ടിയെടുക്കണം. കൈ വെച്ച് തന്നെ തിരുമ്പി എടുക്കണം. അപ്പോഴാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്ന എല്ലാതും നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരും. ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് നന്നായിട്ട് കൈ വെച്ച് തന്നെ തിരുമ്പി എടുക്കാം. അപ്പോൾ അതേ ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റോളം നന്നായിട്ട് തിരുമ്പി കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബേസ്. ഇതിലേക്ക് നമ്മൾ ഇനി തീരെ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, അതുപോലെ മുളക് പൊടി ചേർക്കുന്നില്ല. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ്. അതിട്ടിട്ട് അതുകൂടി ചേർത്തതിന് ശേഷം നമുക്കൊന്നും കൂടിയും നന്നായിട്ട് കൈവച്ച് യോജിപ്പിച്ചെടുക്കണം. കൈവച്ച് തിരുമ്പാൻ താല്പര്യമില്ലാത്തവരോ ഒരു തവി വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ നന്നായിട്ട് മസാലയൊക്കെ പുരണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുമ്പളങ്ങയാണ്. അപ്പോൾ അത് കുമ്പളങ്ങ ഏകദേശം ഒരു 300 ഗ്രാം ഉണ്ട്. ഞാനിപ്പോൾ ഇത് കുറച്ചധികമാണ് എടുത്തിരിക്കുന്നത്, നിങ്ങൾ ഇത്ര അധികമൊന്നും എടുക്കണമെന്നില്ല. അതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ചേർക്കാം, പിന്നെ അളവൊന്നുമില്ല. അപ്പോൾ നല്ല പോലെ നമുക്ക് നന്നായിട്ട് കുമ്പളങ്ങ ഇട്ടിട്ട് ഒന്നും കൂടി തിരുമ്പി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് ഉപ്പാണ്. ഏകദേശം ഒരു വലിയ ടേബിൾ സ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കനും കുമ്പളങ്ങയും എൻ്റെ മുകളിൽ വരുന്ന പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം വലിയൊരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇനി വേവിക്കാനുള്ള പാകത്തിനായിട്ടുണ്ട്. ഏകദേശം നമ്മുടെ എല്ലാ മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പത്ത് വെച്ച് നല്ല പോലെ വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തീയിൽ വെച്ച് വേവിക്കുമ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ നല്ല പോലെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. അപ്പം തുറക്കുമ്പോൾ ഭയങ്കര മണമാണ്. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ സ്പൈസസിൻ്റെയും നല്ല മണം ചിക്കൻ്റെ ഗ്രേവിയിലും അതുപോലെ തന്നെ ചിക്കനിലും നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് കുറച്ചും കൂടി വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം.
വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് വളരെ നല്ലൊരു കറിയാണ്. ഇതിൽ കുമ്പളങ്ങ ചേർത്തിട്ടുണ്ട്. കുമ്പളങ്ങ നമ്മൾ ജ്യൂസായിട്ടൊക്കെ വെയിറ്റ് കുറയ്ക്കുന്നവർ കുടിക്കുന്നതാണ്. അപ്പോൾ ആ കുമ്പളങ്ങയും അതുപോലെ തന്നെ ചിക്കനും നമ്മൾ തീരെ എണ്ണ ഒഴിക്കാതെ ഉള്ള കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇതിൽ നമ്മൾ ചിക്കനിലുള്ള നെയ്യിൽ നിന്നൊക്കെ കുറച്ച് ഓയിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് ബേ ലീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ പൊതുവേ ചിക്കൻ കറിയൊക്കെ ഒഴിവാക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ക്വാണ്ടിറ്റി ആയാലും അവർക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ മസ്റ്റായിട്ടും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു അടിപൊളി നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.